ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ക്രേസി മല്ലു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കേരളത്തിലും അതേപോലെ തന്നെ മഹാരാഷ്ട്രയിലും കുറച്ച് പേരെ തിമിംഗലത്തിൻ്റെ ശർദിൽ വിറ്റു പറഞ്ഞിട്ട് പോലീസ് കേസെടുത്ത് അവരെ അറസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു സംഭവം നമ്മൾ കണ്ടതാണ്. എന്നാൽ അത് എന്തുകൊണ്ടാണ് ഈ തിമിംഗലത്തിൻ്റെ ശർദിൽ വിറ്റുകൊണ്ട് അവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്? കാരണം തിമിംഗലത്തിൻ്റെ ശർദിൽ പറഞ്ഞാൽ അതിനെ ഒരിക്കലും കൊലപ്പെടുത്തിയിട്ടൊന്നുമല്ല അവരത് സംഭവം ചെയ്തിരിക്കുന്നത്. അത് സ്വാഭാവികമായിട്ട് അത് കരയ്ക്ക് അടിഞ്ഞിട്ടാണ് അവർ സംഭവം എടുത്തുകൊണ്ട് വിൽക്കണം എന്നുള്ള രൂപത്തിൽ. കാരണം ഇതൊരു ബ്ലാക്ക് മാർക്കറ്റും കൂടെയാണ് ഈ ഒരു തിമിംഗലത്തിൻ്റെ ശർദിൽ വിൽക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് അതിന് ഇത്രയും ഡിമാൻഡ്? തിമിംഗലത്തിൻ്റെ ശർദിൽ എന്തുകൊണ്ടാണ് ഇത്രയും ഡിമാൻഡ്? അത് എന്തിനാണ് യൂസ് ചെയ്യുന്നത്? ഇത് എന്തൊക്കെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് കൈകാര്യം ചെയ്യുന്നത്? ഇത് ആർക്കാണ് ഈ തിമിംഗലത്തിൻ്റെ ശർദിൽ വിൽക്കുന്നത്? ഇത്രയൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോ നോക്കാൻ പോണത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഈ തിമിംഗലത്തിൻ്റെ ശർദിൽ, അതായത് ഈ തിമിംഗലത്തിൻ്റെ ശർദിലും കൊണ്ട് ഒരു 3 പേര് കേരളത്തിലും അറസ്റ്റായി, അതേപോലെ തന്നെ മഹാരാഷ്ട്രയിൽ 5 പേരും അറസ്റ്റായിട്ടുണ്ട്. ടോട്ടൽ 8 പേരെ പോലീസുകാർ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് ഈ ഒരു തിമിംഗലത്തിൻ്റെ ശർദിൽ വിറ്റു എന്ന് പറഞ്ഞുള്ള കുറ്റം ഏർപ്പെടുത്തിയിട്ട്. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു, ഈ തിമിംഗലത്തിൻ്റെ ശർദിൽ എന്ന് പറയുന്നത് തിമിംഗൽ ആ ഒരു പെർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു തിമിംഗലത്തിനെ കൊലപ്പെടുത്തിയിട്ടൊന്നുമല്ല ഇവർ ആ സംഭവം എടുക്കുന്നത്. ഇത് സ്വാഭാവികമായിട്ട് തിമിംഗലം ഛർദിച്ച് അത് അവിടെ നിന്ന് മറ്റേ വെയിലായാലും ശരി മഴയാണെങ്കിലും ശരി എല്ലാം കൊണ്ട് കരയിലേക്ക് അടുക്കുന്ന ഒരു ദിവസം ഉണ്ടാവുമല്ലോ, ആ ഒരു സമയത്ത് ആരെയും കാണുകയെന്ന് വെച്ചാൽ ഇത് എടുത്തിട്ട് പോയി, അതായത് ഇതിൻ്റെ വില മതിപ്പ് അറിയുന്നവർ എടുത്തിട്ട് പോയിട്ടാണ് ഇത് വിൽക്കുന്നത്. സംഭവം ഇത് എന്താണ് ഈ തിമിംഗലത്തിൻ്റെ ശർദിൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഉൾക്കടൽ അതായത് ആഴക്കടൽ എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതായത് ഏറ്റവും ഡീപ് സീ എന്നൊക്കെ പറയുന്ന ആ ഒരു സ്ഥലത്ത് പെർട്ടിക്കുലറായിട്ട് സ്പേം വയൽ പറഞ്ഞ ഒരു തിമിംഗലുണ്ട്. ആ ഒരു പെർട്ടിക്കുലറായിട്ട് പറയുന്ന തിമിംഗലത്തിനെ പറയുന്ന പേരാണ് ഈ പറയുന്ന സ്പേം വയൽ. ആ ഒരു തിമിംഗലത്തിൻ്റെ ശർദിലാണ്, ആ ഒരു തിമിംഗലത്തിൻ്റെ ശർദിലിൻ്റെ പേരാണ് ആംബഗ്രിസ് എന്നാണ് ആ ഒരു തിമിംഗലത്തിൻ്റെ ശർദിലിൻ്റെ പേരായിട്ട് പറയപ്പെടുന്നത്. ഈ ഒരു തിമിംഗലത്തിൻ്റെ ശർദിലാണ് ഈ പറയുന്ന, അതായത് ഒരു 50 കിലോ കൊണ്ട് കൊടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ 56 കോടി രൂപയാണ് ഈ പറയുന്ന തിമിംഗലത്തിൻ്റെ ശർദിൽ വില മതിപ്പായിട്ട് വരുന്നത്. അതായത് ഈ ഒരു തിമിംഗലത്തിൻ്റെ ശർദിൽ നമ്മളെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ കോടീശ്വരനായിട്ട് മാറാൻ പറ്റും. സ്പേം വയൽ എന്ന് പറയുന്ന ഈ പ്രത്യേക തരത്തിലുള്ളൊരു തിമിംഗലം അറ്റ്ലാന്റിക് ഓഷ്യൻ, അതേപോലെ തന്നെ പസഫിക് ഓഷ്യൻ, ഇന്ത്യൻ ഓഷ്യൻ, ഈ പറയുന്ന ഓഷ്യനുകളൊക്കെ ഏറ്റവും ആഴമേറിയ സ്ഥലത്ത് ആഴക്കടലിലാണ് ഈ പറയുന്ന തിമിംഗലം നമ്മൾ കാണാൻ സാധിക്കുക. ഈ ഒരു തിമിംഗലത്തിൻ്റെ പ്രധാന ഭക്ഷണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജെയിൻ സ്ക്വിഡ്, അതായത് ഏറ്റവും വലിയ തരത്തിലുള്ള സ്ക്വിഡാണ് ഇതിൻ്റെ പ്രധാന തരത്തിലുള്ള ഭക്ഷണമായിട്ട് പറയുന്നത്. അതിന് തന്നെ ഏകദേശം ഒരു 15 അടി to 20 അടി വരെയാണ് അതിൻ്റെ ഒരു ഉയരം കാര്യങ്ങളൊക്കെ നോക്കുന്നത്, അടി വെച്ച് നമ്മൾ നോക്കുന്ന സമയത്ത്. അപ്പോൾ ഇതാണ് ഈ തിമിംഗലത്തിൻ്റെ പ്രധാന ഭക്ഷണമായിട്ട് പറയുന്നത്. ഈ ഒരു തിമിംഗലം ഒരു ദിവസം 1 ടൺ ആഹാരം വരെ കഴിക്കുന്നതാണ് പറയുന്നത്. അതായത് ഈ ഒരു തിമിംഗലത്തിൻ്റെ അടി എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു 100-110 അടിയും അതേപോലെ തന്നെ ഒരു 1000-1500 കിലോഗ്രാം വരെയാണ് ഈ ഒരു തിമിംഗലത്തിൻ്റെ സൈസായിട്ട് പറയപ്പെടുന്നത്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് എത്ര വലിയൊരു ഭീകരമായ സംഭവമാണെന്ന്. എന്നാൽ ഈ തിമിംഗലം എങ്ങനെ ഈ ഒരു ജെയിൻ സ്ക്വിഡ് ഇല്ലെങ്കിൽ എങ്ങനെയാണ് അതിൻ്റെ ഇരകളെ തപ്പി കണ്ടുപിടിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സൺലൈറ്റ് ഒന്നും ഒരിക്കലും ഈ പറയുന്ന ഡീപ് സീൻ്റെ അടിയിലേക്ക് വരെ ഒന്നും ഒരിക്കലും പോകത്തില്ല. അതേപോലെ തന്നെ മറ്റൊരു വെളിച്ചവും ഇല്ലാതെയാണ് ഈ പറയുന്ന തിമിംഗലം ഉള്ള സ്ഥലത്തേക്ക് മറ്റുള്ള വെളിച്ചങ്ങളൊന്നും കടക്കില്ല, അങ്ങനെ ഒരു സ്ഥലത്താണ്. അതായത് അത്രയും ഡീപ് സീ പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ആഴക്കടൽ എന്നൊക്കെ നമുക്ക് പറയാമല്ലോ. അപ്പോൾ ആ ഒരു സ്ഥലത്ത് എങ്ങനെയാണ് ഇതിൻ്റെ വേട്ടയാടൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് ഈ തിമിംഗലം പ്രത്യേക തരത്തിലുള്ള ഒരു സൗണ്ട്, അതായത് ക്ലിക്ക് എന്ന് പറയുന്ന സൗണ്ട്, ഈ ഒരു സൗണ്ടിൻ്റെ വേവ് അനുസരിച്ചിട്ടാണ് ഈ ഒരു തിമിംഗലം ഒരു വേട്ടയാടാൻ ഇല്ലെങ്കിൽ ആ ഒരു തിമിംഗലത്തിൻ്റെ ഇരനെ കണ്ടുപിടിക്കാൻ ഇങ്ങനെയാണ് ആ ഒരു ക്ലിക്ക് എന്നുള്ള പറയുന്ന സൗണ്ട് പുറപ്പെടുവിക്കും. അപ്പോൾ അതിൻ്റെ വേവ് ഇങ്ങനെ പല ദിശകളിലായിട്ടും അതേപോലെ തന്നെ ആഴത്തിലേക്കും, അതായത് ആ ഒരു കടലിൻ്റെ ആഴത്തിലേക്കും പോകും. പോകുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ഒബ്ജക്റ്റിൽ തട്ടിയ സമയത്ത് തിരിച്ച് ഈ ഒരു സൗണ്ട് റിഫ്ലക്റ്റ് ആവുമല്ലോ, ആ ഒരു ദിശയിലേക്ക് ഇത് പോകും. അതായത് ഞാനിപ്പോൾ അടുത്ത് ഇങ്ങനെ വെച്ച് സംസാരിക്കുന്നതും അതേപോലെ തന്നെ ദൂരം വെച്ച് സംസാരിക്കുന്നതും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഒരു പ്രത്യേക ടൈപ്പ് സൗണ്ട് വേവ്സ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ആ ഒരു ദൂരത്ത് വെച്ച് സംസാരിക്കുന്നതും അടുത്ത് വെച്ച് സംസാരിക്കുന്നതും. അപ്പോൾ അതേപോലെ തന്നെ ഒരു ഒബ്ജക്റ്റിൽ വെച്ച് ഈ ഒരു സംഭവം തിരിച്ച് റിഫ്ലക്റ്റ് ആവുന്ന സമയത്താണ് ആ ഒരു ദിശയിലേക്ക് ഈ തിമിംഗലം പോകും. പിന്നെ ഈ ഒരു തിമിംഗലം പോകുന്ന സമയത്ത് ഈ ഒരു സൗണ്ട് പുറപ്പെടുവിച്ചുകൊണ്ടേ പോകും, കാരണം ആ ഒരു വേവ് അനുസരിച്ചിട്ടാണ് ഈ തിമിംഗലം പോവുക, ആ ഒരു റിഫ്ലക്ഷൻ വേവും വന്നുകൊണ്ടേയിരിക്കും. അങ്ങനെയാണ് ഇരകളെ കണ്ടുപിടിക്കുന്നത്. ഇനി ഇത് നമുക്ക് ഇതിൻ്റെ തിയറി നോക്കാം. അതായത് ഈ ഒരു ശർദിൽ എന്ന് പറയാനുള്ളത്, അതായത് തിമിംഗലത്തിൻ്റെ ഈ ശർദിൽ എങ്ങനെയാണ് ഉണ്ടാകുന്നത്, അത് എന്തുകൊണ്ടാണ് ഇത്ര വില മതിപ്പ് വരാനുള്ള കാരണം എന്നുള്ള ഒരു തിയറി, അതായത് ഇതിന്
ഇതൊന്നും നമുക്ക് എന്താ പറയുക ഒറിജിനലായിട്ട് സംഭവമാണെന്നോ ഇല്ലെങ്കിൽ ഒറിജിനലായിട്ട് ഇതെല്ലാം കണ്ടുപിടിച്ചാണെന്നോ നമുക്ക് പറയാൻ പറ്റില്ല. ഒരു സൈഡ് ആൾക്കാർ ഇങ്ങനെ പറയുന്നു, ഒരു സൈഡ് ആൾക്കാർ ഇങ്ങനെ പറയുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. ഇത് എല്ലാം കൺഫേം ആയിട്ടുള്ള കാര്യങ്ങളല്ല. കാരണം ഒരിക്കലും ഇതിൻ്റെ സയൻറ്റിഫിക് രീതിയിലുള്ള കാര്യങ്ങളൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അങ്ങനെ പറയണമെങ്കിൽ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണം. അതായത് ഒരു സയൻറ്റിസ്റ്റ് പോയി അല്ലെങ്കിൽ കുറേ അനവധി സയൻറ്റിസ്റ്റുകൾ പോയിട്ട് ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പഠിച്ചാലേ ഇതിന് കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റുള്ളൂ. എന്നാൽ ഇത് വേറൊരു ആൾക്കാർ, ഒരു വിഭാഗം ആൾക്കാർ പറയുന്നത് ഇത് എങ്ങനെയാണ് ഇതിൻ്റെ ഛർദ്ദിലായിട്ട് മാറുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ സ്ക്വിഡ് കഴിക്കുന്ന സമയത്ത് ഇതിൻ്റെ ഈ സ്ക്വിഡിന് ഒരു കൊക്ക് പോലെ, അതായത് പക്ഷികൾക്കൊക്കെ കാണുന്ന പോലെ ഒരു കൊക്ക്, അത് ബീക്ക് പറയണ ഒരു സംഭവം ഈ സ്ക്വിഡിനുണ്ടാവും. ആ ഒരു സ്ക്വിഡിന് ആ ഒരു സംഭവം ഉള്ളതിനാൽ സ്ക്വിഡിൻ്റെ എല്ലാ ഭാഗവും ഡൈജഷൻ ആയാലും ഈ ബീക്ക് എന്ന് പറയുന്ന ഭാഗം ഡൈജഷൻ ആവില്ല. അപ്പോൾ അങ്ങനെയാണ് ഈ തിമിംഗലത്തിൻ്റെ വയറ്റിൽ കടന്ന് അതിങ്ങനെ അസ്വസ്ഥമായി പുറത്തേക്ക് ഈ ഛർദ്ദിൽ രൂപത്തിൽ വരുന്നത് ആവും. ഇതേപോലെ കൊടീഷനായ ഒട്ടനവധി സംഭവങ്ങൾ നമ്മുടെ ചുറ്റുപാട് നടന്നിട്ടുണ്ട്. ഇപ്പോൾ ആഫ്രിക്കയിൽ ഇതേപോലെ മത്സ്യത്തൊഴിലാളിയായ ഒരു വ്യക്തിക്ക് ഇതേപോലെ ഒരു സംഭവം കൊണ്ട് കൊടീഷനായ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതിനെല്ലാം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത് ഇന്ത്യയിൽ ഇല്ലീഗലാണ്, അതായത് ഇല്ലീഗലായിട്ട് ബാൻ ചെയ്ത ഒരു സംഭവമാണ് ഈ തിമിംഗലത്തിൻ്റെ ശരദിൽ എന്ന് പറയുന്ന സംഭവം. കാരണം ഇന്ത്യയിൽ ഇത് ഒരിക്കലും ലീഗലായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന സാധനമല്ല. പക്ഷേ ഇത് UK അതുപോലെ തന്നെ ചൈന അവിടെയൊക്കെ ഇത് ഒരു കുഴപ്പമില്ലാതെ തന്നെ നമുക്ക് നോർമലായിട്ട് വിൽക്കാൻ പറ്റും. അപ്പോൾ ഇന്ത്യയിൽ ഇതൊരു കാരണമാണ്. കാരണം ഇത് ഇല്ലീഗലായതുകൊണ്ട് ഇവർ വിൽക്കാൻ ശ്രമിച്ചതായിട്ട് പോലീസുകാർക്ക് ഇൻഫർമേഷൻ കിട്ടി. അങ്ങനെ മഫ്റ്റി പോലീസുകാരാണ് ഇവരെ പൊക്കിയിരിക്കുന്നത് ഈ ഒരു സംഭവം വിറ്റതിനെ തുടർന്ന്. അങ്ങനെ ഇത് ആരാണ് വാങ്ങുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയ വലിയ പെർഫ്യൂംസ് കമ്പനി ഉണ്ടാവുമല്ലോ, വലിയ വലിയ പെർഫ്യൂംസ് കമ്പനിയും അതേപോലെ തന്നെ ചൈനയിലൊക്കെ ഇത് ഫുഡായിട്ട് ഭക്ഷണം രൂപേണ ഇത് കഴിക്കുന്നവരുണ്ട്. അതേപോലെ തന്നെ കുറേ അവിടെയൊക്കെ ഇത് ഭക്ഷണ രൂപേണ കഴിക്കുന്നവരുണ്ട്. പിന്നെ മെയിനായിട്ട് ഈ പെർഫ്യൂംസ് കമ്പനിയൊക്കെയാണ് ഇത് വാങ്ങുന്നത്. പെർഫ്യൂംസ് കമ്പനി എന്താണ് ഇത് വാങ്ങുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് ഈ ഒരു സംഭവം ഈ ഒരു തിമിംഗലത്തിൻ്റെ ഛർദ്ദിൽ അതിൽ ചേർത്ത് കഴിഞ്ഞാൽ, അപ്പോൾ ഒരു പ്രാവശ്യം ഇപ്പോൾ നമ്മൾ പെർഫ്യൂം അടിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മണം, അതായത് അതിൻ്റെ സുഗന്ധം കുറേ ദിവസം അത് തുടർച്ചയായി നിൽക്കും എന്നാണ് പറയുന്നത്. പിന്നെ എന്താണ് ഈ ഭക്ഷണ രൂപേണ എന്താണ് കഴിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് വന്നിട്ട് ഭക്ഷണമായിട്ട് കഴിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് നമ്മുടെ ബോഡിയിൽ ആ ഒരു സംഭവം ആ ഒരു ശരദിൽ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ കുറേ, അതായത് ആ ഒരു വെയിൽ ആ ഒരു തിമിംഗലം ജീവിക്കുന്ന അത്രയും ആയുസ് നമുക്കും കിട്ടും എന്നുള്ളൊരു രൂപേണയാണ് ഈ പറയുന്ന ഭക്ഷണത്തിലും ഇത് ഉൾപ്പെടുത്തിയിട്ട് കഴിക്കുന്നത്. എന്നാൽ ഇത് ഈ പറയുന്ന ഈ ഒരു 2 വർഷത്തിലോ അല്ലെങ്കിൽ 10 വർഷത്തിലോ സംഭവം കണ്ടുപിടിച്ച കാര്യങ്ങളല്ല. ഇത് കാലാകാലങ്ങളായിട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണ് ഈ പറയുന്ന സംഭവം. കാരണം ചൈനയിലൊക്കെ രാജാക്കന്മാരുടെ റൂമിൽ ഈ ഒരു ശരദിൽ വെച്ചുണ്ടാക്കിയ മറ്റേ ഈ നമ്മളെ ഈ മറ്റേ ഇത് പറയില്ല ചന്ദനത്തിരി രൂപയാണൊക്കെ ഇത് കത്തിച്ച് വെക്കാറുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ വീഡിയോ, അതായത് തിമിംഗലത്തിൻ്റെ ശരദിൽ നിന്നും ഇത്രയൊക്കെ കാര്യങ്ങളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്രയൊക്കെ കാര്യങ്ങളുണ്ട് എന്നാണ് സയൻറ്റിഫിക്കലി ഇപ്പോൾ പറയുന്നത്. കാരണം ഇതിപ്പോൾ നമുക്ക് തിമിംഗലത്തിനെ പോയി ഉപദ്രവിച്ച് കൊണ്ടുവരുന്ന സംഭവം എന്നല്ല ഈ പറയുന്ന തിമിംഗലത്തിൻ്റെ ശരദിൽ. ഇത് ഓട്ടോമാറ്റിക്കലി നമ്മളെല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ തിമിംഗലവും ചെയ്യുന്ന ഒരു സംഭവമാണ്. പക്ഷേ ആ തിമിംഗലത്തിൻ്റെ ശരദിന് ഇത്രയും വലിയൊരു അമൂല്യമായൊരു സംഭവമാണ്. കാരണം പെർഫ്യൂംസ് കമ്പനിയൊക്കെ വാങ്ങി ഇത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പെർഫ്യൂംസിന് തന്നെ ലക്ഷക്കണക്കിന് രൂപയാണ് വില പറയുന്നത്. അപ്പോൾ അവർ ഇതിന് തന്നെ ഇത് വാങ്ങിച്ച് അതിൽ യൂസ് ചെയ്തിട്ടാണ് അവർ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടും അതേപോലെ തന്നെ പുതിയ ഇൻഫർമേഷനെ തോന്നിയെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് എല്ലാവർക്കും ഒന്ന് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ടു ക്രേസി മല്ലു. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ഓൺ ഒന്ന് ക്ലിക്ക് ചെയ്യൂ. എന്നാലും ഞാനറിഞ്ഞ ഓരോ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അവൈലബിൾ ആയിക്കോളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോസ് ആയിരുന്നു. താങ്ക്സ് ഫോർ വാച്ചിങ് മൈ വീഡിയോ.